8th സ്റ്റാൻഡേർഡ് കെമിസ്ട്രിയുടെ കെമിക്കൽ ചേഞ്ചസ് എന്ന ചാപ്റ്ററിൻ്റെ ഫോർത്ത് പാർട്ടാണ് ഈ വീഡിയോ. ഈ വീഡിയോയിലൂടെ നമ്മൾ പഠിക്കുന്നത് ഡിഫറെൻ്റ് ടൈപ്സ് ഓഫ് സെൽസ് എന്ന ടോപ്പിക്കാണ്. എന്താണ് സെല്ലെന്ന് പറഞ്ഞാൽ? സെല്ല്, നമ്മൾ ബയോളജിയിൽ ഒരു സെല്ല് പഠിക്കുന്നുണ്ട്, പക്ഷേ അതല്ല ഇവിടെ. ഇവിടെ സെല്ലെന്ന് പറഞ്ഞാൽ ഒരു കെമിക്കൽ റിയാക്ഷൻ നടന്ന് ഇലക്ട്രിക്കൽ എനർജിയെ പുറത്തേക്ക് കൊടുക്കുന്ന എന്തിനേയും നമുക്ക് സെല്ലെന്ന് വിളിക്കാം. മനസ്സിലായല്ലോ? ഇലക്ട്രോ കെമിക്കൽ റിയാക്ഷൻസ് പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ച രണ്ടാമത്തെ ഒരു തരമുണ്ട്. എന്താണ്? കെമിക്കൽ റിയാക്ഷൻസ് നടക്കുകയും അതിൻ്റെ പ്രോഡക്റ്റായി ഇലക്ട്രിസിറ്റിയെ പുറത്തേക്ക് കൊടുക്കുകയും ചെയ്യുന്ന ഒരു തരം ഇലക്ട്രോ കെമിക്കൽ റിയാക്ഷൻ. ആ ഒരു വിഭാഗത്തിൽ പെടുന്ന ഒന്നാണ് സെല്ല്. അതുകൊണ്ട് തന്നെ നമ്മൾ അത് പഠിച്ചപ്പോൾ ആ ഒരു അറേഞ്ച്മെൻറ്റിനെ ഇലക്ട്രോ കെമിക്കൽ സെൽ എന്നൊരു പേരും വിളിച്ചിരുന്നു. അപ്പോൾ മനസ്സിലായില്ലേ എന്താണ് സെല്ലെന്ന്? ഒരു കെമിക്കൽ റിയാക്ഷൻ നടക്കുന്നു, അതിൻ്റെ ഫലമായി ഇലക്ട്രിസിറ്റിയെ പ്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു വസ്തുവിനെ നമുക്ക് സെല്ലെന്ന് വിളിക്കാം. ഈ പറഞ്ഞ സെല്ല് നമുക്ക് ഏറ്റവും നന്നായി പരിചയമുള്ളത് തന്നെയാണ്. എന്താണത്? നമ്മുടെ കളിപ്പാട്ടങ്ങളുടെ അകത്ത്, TV റിമോട്ടിൻ്റെ ഉള്ളിൽ, ക്ലോക്കിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ബാറ്ററി ഇല്ലേ, അതുതന്നെയാണ് സെല്ലെന്ന് പറയുന്നത്. ഈ ഫിഗറിൽ കാണുന്നത് പോലെ നമ്മളതിനെ ബാറ്ററി എന്നാണ് വിളിക്കുന്നത്. ഈ ക്ലോക്കിൻ്റെ ഉള്ളിലെ ബാറ്ററി തീർന്നു എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. പക്ഷേ അത് ശരിക്കും ബാറ്ററി അല്ല, അത് സെല്ലാണ്. അതിനെ സെല്ലെന്ന് പറയുന്നതാണ് ടെക്നിക്കലി കറക്റ്റ്. അതിനെ ബാറ്ററി എന്ന് വിളിക്കുന്നത് ടെക്നിക്കലി റോങ് ആണ്. അത് തെറ്റായ രീതിയിൽ പറഞ്ഞു പറഞ്ഞ് പഴക്കം ചെന്നുകൊണ്ടാണ് നമ്മൾ ഇപ്പോഴും അതിനെ ബാറ്ററി എന്ന് പറയുന്നത്. ശരിക്കും അതിനെ സെല്ലെന്ന് വേണം വിളിക്കാനായിട്ട്. അപ്പോൾ ബാറ്ററി എന്താണ്? ഇതേപോലെ ഉള്ള സെല്ലുകളുടെ ഒരു ഗ്രൂപ്പിനെയാണ് നമുക്ക് ബാറ്ററി എന്ന് വിളിക്കാൻ സാധിക്കുകയുള്ളൂ. കുറച്ച് സെല്ലുകൾ ഒരുമിച്ച് കണക്ട് ചെയ്തിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? കൂടുതൽ പവർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചധികം സെൽസിനെ ഒരുമിച്ച് കണക്ട് ചെയ്ത ഒരു ഗ്രൂപ്പിനെ നമുക്ക് ബാറ്ററി എന്ന് വിളിക്കാം. ഇൻഡിവിജ്വലായി അത് എടുത്തു കഴിഞ്ഞാൽ അത് ഓരോ സെൽസ് മാത്രമാണ്. ഫോർ എക്സാമ്പിൾ, കാറിൻ്റെയൊക്കെ ബാറ്ററിയിലുണ്ടല്ലോ, അതിനകത്ത് അനേകം സെല്ലുകൾ അടുക്കി വെച്ച് കൂടുതൽ പവർ കിട്ടാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെയുള്ളൊരു വലിയ ഒരു അറേഞ്ച്മെൻ്റ് ആണ് മിക്കവാറും ബാറ്ററി എന്ന് പറയുന്നത്. അതല്ലാതെ ചെറിയ ഒരു പവർ സപ്ലൈക്ക് വേണ്ടി മാത്രം നമ്മൾ ചെറിയ രീതിയിൽ ഉപയോഗിക്കുന്നതിനെ സെല്ലെന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇലക്ട്രോ കെമിക്കൽ സെൽസ് പഠിച്ചപ്പോൾ, ഞാനതിൻ്റെ ഫിഗർ വരച്ചപ്പോൾ കാണിച്ചിരുന്നു, ഈ രീതിയിലാണ് നമ്മൾ സെല്ലിനെ റെപ്രസെൻ്റ് ചെയ്യുന്നത്. ഇതാണ് ഒരു സെല്ല്. ഇതിനെയാണ് നമുക്ക് ഒരു സെല്ലെന്ന് വിളിക്കാവുന്നത്. സെല്ലിന് രണ്ട് ഇലക്ട്രോഡുകൾ ഉണ്ടായിരിക്കും, ഒരു നെഗറ്റീവ് ടെർമിനലും ഒരു പോസിറ്റീവ്. ഈ ചെറിയ വര നെഗറ്റീവ്, വലിയ വര പോസിറ്റീവ്, ആ രീതിയിൽ. അപ്പോൾ ബാറ്ററി എങ്ങനെയായിരിക്കും? ഇങ്ങനെയുള്ള സെല്ലുകളെ അടുക്കി വെച്ചതാണ് ബാറ്ററി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ബാറ്ററിയെ നമുക്ക് എങ്ങനെ കാണിക്കാം? ഇങ്ങനെ കാണിക്കാം. നമ്മൾ ഇലക്ട്രോ കെമിക്കൽ റിയാക്ഷനിൽ ഇതേപോലെ ബാറ്ററി കണക്ട് ചെയ്തപ്പോൾ ഇങ്ങനെ ഒരു പടമല്ലേ വരച്ച്, രണ്ടോ മൂന്നോ നാലോ അങ്ങനെ എത്ര വേണമെങ്കിലും വരയ്ക്കാം. ഇപ്പോൾ ഇവിടെ മൂന്നെണ്ണം വരച്ചു എന്നേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ഒരെണ്ണം മാത്രം ഉള്ളത് സെല്ലും അതിൻ്റെ ഒരു ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ അത് ബാറ്ററിയോ ആകുന്നു. മനസ്സിലായല്ലോ അതിൻ്റെ വ്യത്യാസം. ഇത് നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിക്കാൻ കാരണം എന്താണ്? ഈ സെല്ലിൻ്റെ ഉള്ളിൽ ഒരു കെമിക്കൽ റിയാക്ഷൻ നടന്നതിന് ശേഷമാണ് ഇലക്ട്രിസിറ്റി ഉണ്ടാകുന്നത്. അങ്ങനെ കെമിക്കൽ എനർജിയെ ഇലക്ട്രിക്കൽ എനർജിയാക്കി മാറ്റുകയാണ് ഈ സെല്ലുകൾ നടത്തുന്നത്. ഇനി നമുക്ക് കുറച്ച് ടൈപ്സ് ഓഫ് ബാറ്ററീസിനെ കുറിച്ചാണ് പഠിക്കേണ്ടത്. ആദ്യമായിട്ട് നമുക്ക് ഡ്രൈ സെല്ലിനെ കുറിച്ച് പഠിക്കാം. നമ്മൾ നേരത്തെ ഇലക്ട്രോ കെമിക്കൽ സെൽസൊക്കെ കണ്ടപ്പോൾ പഠിച്ചിരുന്നു. അതിൻ്റെ ഇലക്ട്രോലൈറ്റ് ലിക്വിഡ് ഫോമിലല്ലേ നമ്മൾ ഉപയോഗിക്കുന്നത്? ഒരു ലിക്വിഡ് ഡൈല്യൂട്ട് H2SO4 അല്ലേ നമ്മൾ അവിടെ ഉപയോഗിച്ചിരുന്നത് ഇലക്ട്രോലൈറ്റായിട്ട്. അങ്ങനെ ലിക്വിഡായി ഒഴുകുന്ന ഒരു സാധനമാണെങ്കിൽ നമുക്കത് ക്യാരി ചെയ്തുകൊണ്ട് നടക്കാനും ഒക്കെ ബുദ്ധിമുട്ടായിട്ട് വരില്ലേ. അതുകൊണ്ട് നമ്മൾ ഡ്രൈ സെൽസ് ഉണ്ടാക്കി. അതായത് ഇലക്ട്രോലൈറ്റിനെ ഒരു പേസ്റ്റിൻ്റെ ഫോമിൽ വളരെ സോളിഡായ രീതിയിൽ, എന്നാൽ കറണ്ടിനെ പാസ് ചെയ്യാനുള്ളൊരു മോയ്സ്ചർ അതിലുണ്ട് താനും, അങ്ങനെ ഒരു പേസ്റ്റിൻ്റെ രീതിയിൽ ഇലക്ട്രോലൈറ്റിനെ മാറ്റിക്കൊണ്ട് ഡിസൈൻ ചെയ്ത ഒരു ബാറ്ററിയാണ് ഡ്രൈ സെൽ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള സെൽസ് റീചാർജ് ചെയ്യാൻ പറ്റില്ല, അത് നോട്ട് റീചാർജബിൾ ആയ സെൽസാണ്. ഇതെവിടേക്കാണ് ഡ്രൈ സെൽസ് യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന ചെറിയ പവർ ആവശ്യമുള്ള ഡിവൈസുകൾ, ടോയ്സ്, ചെറിയ ക്യാമറ, ക്ലോക്കുകൾ, ഇതിലൊക്കെ ഉപയോഗിക്കുന്ന സെല്ലാണ് ഡ്രൈ സെൽ. ഡ്രൈ സെല്ലിൻ്റെ ഒരു ഫിഗറാണ് ഇപ്പോൾ കാണുന്നത്. അടുത്തായി നമുക്ക് പഠിക്കേണ്ടത് മെർക്കുറി സെല്ലിനെ കുറിച്ചാണ്. ഇത് ഏറ്റവും സൈസ് കുറഞ്ഞ ഒരു സെല്ലാണ്, ഏറ്റവും ചെറിയൊരു സെല്ലാണ്. ബട്ടൺ സെൽ എന്നൊക്കെ അതിനെ പേര് വിളിക്കാറുണ്ട്. അതെവിടെയൊക്കെയാണ് ഉപയോഗിക്കുന്നത്? വാച്ചിൻ്റെ ഉള്ളിൽ, കാൽക്കുലേറ്റേഴ്സിൽ, അങ്ങനെയുള്ള ഇലക്ട്രോണിക് ഇൻസ്ട്രുമെൻസിലൊക്കെ കണ്ടിട്ടില്ലേ, ഏറ്റവും ചെറിയ സിൽവർ കളറിൽ വട്ടത്തിലുള്ള ഒരു കുഞ്ഞ് ബട്ടൺ പോലെ ഇരിക്കുന്ന ഒരു സെല്ല്, അങ്ങനെയുള്ളതിനെയാണ് മെർക്കുറി സെല്ലെന്ന് പറയുന്നത്. മെർക്കുറിക് ഓക്സൈഡ് അതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതിൽ അടങ്ങിയിരിക്കുന്ന കണ്ടൻസിനെ ബേസ് ചെയ്തിട്ടാണ് ഇതിന് പേര് വരുന്നത്. അങ്ങനെ ഒരു കോമ്പൗണ്ട് അതിൻ്റെ ഉള്ളിൽ ഉപയോഗിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇതിന് മെർക്കുറി സെൽ എന്ന് വിളിക്കുന്നത്. അടുത്തായി നമുക്ക് പഠിക്കേണ്ടത് നിക്കൽ കാഡ്മിയം സെല്ലിനെ കുറിച്ചാണ്. ഈ നിക്കൽ കാഡ്മിയം സെല്ല് സൈസിൽ ശകലം കൂടെ വലുതായിരിക്കും. നിക്കൽ കാഡ്മിയം സെല്ല് റീചാർജബിൾ ആയിരിക്കും, അതായത് പലതവണ നമുക്ക് ചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും. റീചാർജബിൾ ആയിട്ടുള്ള ടോർച്ചുകളൊക്കെ കണ്ടിട്ടില്ലേ, അങ്ങനെയുള്ള ഫ്ലാഷ് ലൈറ്റിലും ടോർച്ചിലും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു ബാറ്ററിയാണ് നിക്കൽ കാഡ്മിയം സെല്ല് എന്ന് പറയുന്നത്.
ഈ നിക്കിൽ കാഡ്മിയം സെല്ല് ലാപ്ടോപ്സിലും ഉപയോഗിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ് നമ്മൾ പഠിക്കുന്ന ലിഥിയം അയോൺ സെല്ലും ലാപ്ടോപ്പിൽ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഈ നിക്കിൽ കാഡ്മിയം സെല്ലും ലാപ്ടോപ്സിൽ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം അത് റീചാർജ് ചെയ്ത് പലതവണ റീചാർജ് ചെയ്ത് ഉപയോഗിക്കാനായി സാധിക്കും. അടുത്തതായി നമ്മൾ പഠിക്കുന്ന സെല്ല് ലിഥിയം അയോൺ സെല്ലാണ്. ഈ ലിഥിയം അയോൺ സെല്ലും റീചാർജബിളാണ്. അത് ഉപയോഗിക്കുന്നത് കൂടുതലായും ലാപ്ടോപ്സിലും മൊബൈൽ ഫോണിലും ഐപോഡ്സിലും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു സെല്ലാണ് ഈ ലിഥിയം അയോൺ സെൽ എന്ന് പറയുന്നത്. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ റീചാർജബിളുമാണ്. ലിഥിയം അയോൺ സെല്ലിൻ്റെ ഒരു പിക്ചറാണ് ഇപ്പോൾ കാണുന്നത്. ഇനി ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ലാപ്ടോപ്സിൽ നമ്മൾ ഒരു സെല്ലല്ല ഉപയോഗിക്കുന്നത്. നമ്മൾ ഒരു സെല്ലും ബാറ്ററിയും തമ്മിലുള്ള വ്യത്യാസം കണ്ടിരുന്നു. ബാറ്ററി എന്ന് പറഞ്ഞാൽ അതിൽ ഒന്നിൽ കൂടുതൽ സെല്ലുകൾ ചേർന്നുള്ളതാണ് ബാറ്ററി എന്ന് നമ്മൾ കണ്ടിരുന്നു അല്ലേ. അതേപോലെ പറയുകയാണെങ്കിൽ ലാപ്ടോപ്പിൽ ഇങ്ങനെ ഒരു സെല്ല് ഉപയോഗിച്ചാൽ പോരാ, 4 സെല്ല്, 6 സെല്ല് അല്ലെങ്കിൽ 9 സെല്ല്, അങ്ങനെ പല സെല്ലുകൾ കൂടി ചേർന്ന ഒരു വലിയ ബാറ്ററിയാണ് നമ്മൾ ലാപ്ടോപ്പിൽ ഉപയോഗിക്കുന്നത്. ലാപ്ടോപ്പിനെ സംബന്ധിച്ച് ലോ പവർ ഡിവൈസ് ആയത് കാരണം മൊബൈൽ ഫോണിൽ ഒറ്റ സെല്ലേ ഉപയോഗിക്കുന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ പഠിച്ച ഈ സെൽസിൽ റീചാർജബിൾ ആയിട്ടുള്ളത് എന്ന് പറയുന്നത് നിക്കൽ കാഡ്മിയം സെല്ലും ലിഥിയം അയോൺ സെല്ലും ആണ്. അത് രണ്ടുമാണ് നമുക്ക് റീചാർജ് ചെയ്ത് പലതവണ ഉപയോഗിക്കാൻ പറ്റുന്നത്. എന്നാൽ ആദ്യം പഠിച്ച സെൽസ് ഡ്രൈ സെല്ലും മെർക്കുറി സെല്ലും ഒക്കെ ആണെങ്കിൽ ഒരു തവണ ഉപയോഗിച്ച് തീർന്നു കഴിഞ്ഞാൽ പിന്നെ അത് റീയൂസ് ചെയ്യാനായി സാധിക്കില്ല. ഇതോടുകൂടി കെമിക്കൽ ചേഞ്ചസ് എന്ന ചാപ്റ്റർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിൽ നിന്ന് എന്തെങ്കിലും ഇനി ഡൗട്ട് ഉണ്ടെങ്കിലും ഏതെങ്കിലും പോർഷൻസ് ഒന്നുകൂടെ മനസ്സിലായില്ല എന്നൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കുക, അതൊക്കെ ഒന്നുകൂടെ പറഞ്ഞുതരാം.